വെൽക്കം ടു ട്രാവൽ വൈബ്സ്. ട്രാവൽ വൈബ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് ദമാം ഹാഫ്മൂണിലേക്കാണ്. ഹാഫ്മൂണിൽ ഡെസേർട്ട് സഫാരി ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വണ്ടി ഒന്ന് വിറ്റു. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഷെവർലെറ്റ് കാപ്രിസ് വിറ്റു. ഇപ്പോൾ ഒരു പജേറോ എടുത്തിട്ടുണ്ട്, പജേറോ സിംഗിൾ ഡോർ കൂപ്പേ. അപ്പോൾ ആ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ ഹാഫ്മൂൺ ഡെസേർട്ടും 4x4 ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാനും പിന്നെ അവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ കൂടെ ഇന്ന് ഒന്ന് ഇജാസ് ഉണ്ട്, അതേപോലെ പുതിയ ഒരാളാണ് ഷുഹൈബ് കൊടിയത്തൂർ, അതേപോലെ വിപിൻ. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വണ്ടി.
ഹാഫ്മൂൺ ഡെസേർട്ട് സഫാരിയുടെ ഏരിയയിലെ മുകളിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് കയറി പോന്നു.
തട്ടിന്ന് തോന്നുന്നു. ഇവിടെ കോഡ് ബൈക്കും കാര്യങ്ങളൊക്കെ വാടക കിട്ടും. നമുക്ക് ഇവരെ റെന്റും കാര്യമൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും. അഹ്ലൻ. كم هذا إيجار؟ هذا 5 ريال نص ساعة. نص ساعة 50 ريال. ايوه هذا 35 هذا 25. هذا 35 هذا اوكي. هذا 25. هذا 25 أحمر. اوكي شكرا. ഇതിൽ ഈ ഒരു ഫസ്റ്റ് കണ്ട വൈറ്റ് അത് ഗിയറുള്ള മോഡലാണ്. ആ മോഡലിന് 50 റിയാൽ അരമണിക്കൂറിന്, ഹാഫ് ആൻ അവർ. ഈ അതിന് ശേഷം കണ്ട ബ്ലൂവും ഗ്രീനും ഉള്ള, അതായത് ഓരോ അതിൻ്റെ പവർ കുറഞ്ഞ സാധനങ്ങളുണ്ട്. അതിന് 35 റിയാലാണ് ഒന്നിന്. പറ്റ ചെറുതുണ്ട്, കുട്ടികൾക്കൊക്കെ ഓടിക്കാൻ പറ്റും. അതിൻ്റെ റെന്റ് പിന്നെ 25 റിയാലും. അത് ബാർഗൻ ചെയ്ത് ഇനിയും കുറച്ച് കിട്ടും. നമ്മൾ ഇപ്പോൾ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ടൊക്കെ കുറച്ച് തിരക്കാണ്. 4 വീലുള്ള സ്റ്റിയറിംഗ് എല്ലാം ഉള്ള ചെറിയ കാറുണ്ട്. ഡെസേർട്ട് ബഗ്ഗീസ് ഉണ്ട്. ഇതുപോലെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. പാരാച്യൂട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്, പാരാഗ്ലൈഡിങ് എല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പം കുറച്ച് ലേറ്റ് ആയിപ്പോയി, എല്ലാം ക്ലോസ് ആയി. വൈകിട്ട് ഒരു 4 മണിക്കൊക്കെ എത്തിയാൽ ഇഷ്ടംപോലെ ആക്ടിവിറ്റീസ് ഇവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ വാടക അരമണിക്കൂറിന് 80 റിയാലാണ്. പക്ഷേ ഇത് ലേഡീസിന് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അതായത് സെയിം ഈ ഒരു കോഡ് ബൈക്കിൻ്റെ സെയിം യൂസ് തന്നെയാണ്, പക്ഷെ ഇത് ലേഡീസിന് മാത്രമേ അവർ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ഇവരുടെ അടുത്ത്. ഇവിടെ അതിൻ്റെ കുറച്ച് വലിയ ടൈപ്പും ഉണ്ട്. ഇത് ജെൻസിന് കിട്ടും. ഒരു 80 to 100 റിയാലാണ് ഇതിനൊക്കെ റെൻറ്റ് വരുന്നത്, ഈ വലിയ വണ്ടിയുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കുതിര വണ്ടിയുണ്ട്. سلام. أنا أسوي فيديو. كم إيجار هذا؟ 30 كله. 30 يعني نص ساعة ولا؟ لا مشوار بعيد، لفة بعيدة ونرجع. كم كيلو ممكن؟ لا لا. يلا. أوكي شكرا. ഇതുപോലെ ഒരുപാടുണ്ട് ഇവിടെ. നിങ്ങൾ ശരിക്കും ബാർഗൻ ചെയ്യുകയാണെങ്കിൽ ഒരു 30 റിയാലൊക്കെ ആയിട്ട് നല്ല പവറുള്ള വണ്ടി തന്നെ കിട്ടും. ഇഷ്ടം പോലെ ഉണ്ട് ഈ ഒരു ഏരിയയിൽ. അതായത് ഹാഫ്മൂണിലേക്ക് വരുമ്പോൾ ഫസ്റ്റിലെ 2 ഡെസേർട്ട് ആക്ടിവിറ്റി, അതായത് ഡെസേർട്ട് ഡ്രൈവിൻ്റെ സ്ഥലം കഴിഞ്ഞാൽ അവിടെ കാണാൻ പറ്റും. പിന്നെ വരുന്ന വഴിയിൽ തന്നെ അസീസിയയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ കുറച്ച് റേറ്റ് കൂടും. കാരണം അവിടെ എന്താ പറയുക, ഇത് മാത്രമേ 1-2 ഷോപ്പുകൾ മാത്രമേ ഉള്ളൂ ഇത് റെൻ്റ് കൊടുക്കുന്നത്. മറ്റുള്ളത് ഇവിടെയൊക്കെ ആകുമ്പോൾ വെച്ചാൽ കോമ്പറ്റീഷനാണ്.
നമ്മുടെ ട്രിപ്പെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് ഇവിടെ ഖോബാറിലെത്തി. അപ്പോൾ ഇന്നത്തെ ട്രിപ്പിൽ കാര്യമായിട്ട് നമുക്ക് വണ്ടി ചെക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഹാഫ്മൂണിലുള്ള കുറച്ച് ആക്ടിവിറ്റീസ് പരിചയപ്പെടുത്തുക, അത്രമാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഡെസേർട്ട് ഭാഗങ്ങൾ മാത്രമേ നമുക്ക് ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് വൈകിപ്പോയി. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 5:30 ആയി. അതുകൊണ്ട് തന്നെ ഡേ ലൈറ്റിൽ കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല അടിപൊളി സീനിക്കായിട്ടുള്ള സ്ഥലമാണത്. ഇൻഷാ അല്ലാഹ് ഇനി പിന്നെ എപ്പോഴെങ്കിലും ഹാഫ്മൂണിൽ പോകുമ്പോൾ നല്ല വീഡിയോസൊക്കെ ചെയ്തു തരാം. പിന്നെ വണ്ടീനെ പറ്റി പറയുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല പെർഫോമൻസ് ആണ്. ഹാഫ്മൂണിൽ ഡെസേർട്ട് അത്യാവശ്യം നല്ല പവറുള്ള വണ്ടികൾ അവിടെ കയറാറുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു 1-2 പ്രാവശ്യം കയറ്റിയൊക്കെ നോക്കി, സുഖമായിട്ട് കയറുന്നുണ്ട്. പ്രഷറും പവറിനൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായി. ഇത് പജേറോ 6 സിലിണ്ടറാണ്, ഇത് പജേറോ കൂപ്പെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.